വെൽക്കം ടു അവർ യൂട്യൂബ് ചാനൽ ജോയിൻ മീ. നമ്മളിന്ന് എന്താണ് ഉണ്ടാക്കാൻ പോണത്? ഇന്ന് നമ്മൾ ചുമയ്ക്കും കഫക്കെട്ടിനും തൊണ്ടവേദനയ്ക്കൊക്കെയുള്ളൊരു മരുന്നാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ: തുളസിയില, ഇഞ്ചി, ഉപ്പ്, പനിക്കൂർക്ക, കുരുമുളക്, മഞ്ഞൾ. ഇനി ഇതിന് അവസാനം നമുക്ക് കുറച്ച് നാരങ്ങ നീരും കൂടെ വേണം. അപ്പം നമുക്കുണ്ടാക്കാം. ഈ കുരുമുളകും ഇഞ്ചിയും നമുക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. അപ്പോൾ നമുക്കുണ്ടാക്കി തുടങ്ങാം. ഈ കലത്തിലാണ് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ പോകുന്നത്. 1 കപ്പ് വെള്ളം ആദ്യം ഒഴിച്ചു. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയും ഇട്ടു. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. ഇനി നമുക്കിത് തിളപ്പിക്കാൻ വയ്ക്കാം. നമ്മുടെ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ചു. ഇനി ഇത് കുറച്ച് നേരം ഇരുന്ന് പറ്റണം. എന്നാലാണ് അതിൻ്റെ നമ്മളിട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും ഗുണം നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇരിക്കട്ടെ. നന്നായിട്ട് തിളച്ചു. ഞാനിപ്പോൾ അത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമുക്ക് ഇപ്പോൾ എന്തോരം നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ അത്രയും മാത്രം വെള്ളത്തിലേക്ക് കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കണം. നാരങ്ങാനീര് പിഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര കയ്പ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളത്തിലേക്ക് മാത്രം നമ്മൾ നാരങ്ങാനീര് പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒരു 3-4 ഗ്ലാസ് വെള്ളത്തിന് ഒരു അര നാരങ്ങ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനും ജലദോഷത്തിനും ഒക്കെയുള്ള ഔഷധ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചുമയ്ക്കൊക്കെ ഭയങ്കര എഫക്റ്റീവാണ്. ദിവസവും രാവിലെയും വൈകിട്ടും 2 തവണയൊക്കെ വീതം 2-3 ദിവസം കുടിച്ച് കഴിഞ്ഞാൽ ത്രോട്ടൊക്കെ ക്ലിയർ ആവും, കഫക്കെട്ട് മാറും. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. നമ്മൾ കോവിഡിൻ്റെ സമയത്തൊക്കെ ഭയങ്കര എഫക്റ്റീവായിട്ട് തോന്നിയൊരു ഡ്രിങ്കാണിത്.